ഹായ് ഫ്രണ്ട്സ്, ടെക്കാൻ മൂവിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഏറ്റവും അധികം ആൾക്കാർ യൂസ് ചെയ്യുന്ന മെസ്സഞ്ചർ സർവീസായ വാട്സപ്പ്, നമുക്കതിൻ്റെ അകത്ത് ഒത്തിരി വലിയ MB ഫയലുകൾ സെൻഡ് ചെയ്യാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും പുതിയ അപ്ഡേറ്റിനൊക്കെ മുമ്പ് നമ്മൾ ക്യാമറ വഴി ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഗ്യാലറി പോയി അവിടെ നിന്ന് വലിയ ഫയലുകൾ സെൻഡ് ചെയ്യാമായിരുന്നു. പക്ഷേ എന്നാൽ പുതിയ അപ്ഡേറ്റിനൊക്കെ ശേഷം നമുക്ക് 16 MB കൂടുതൽ അല്ലാത്ത ഫയലുകൾ ഇപ്പോൾ സെൻഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴാണ് ഈ വലിയ ഫയലുകളൊക്കെ സെൻഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ടെലഗ്രാമൊക്കെ ഉപയോഗിക്കാം. എന്നാലും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന വാട്സപ്പ് സർവീസ് ആയത് കാരണം ഇനി കൂടുതൽ ആൾക്കാർ വാട്സപ്പ് വഴി മെസ്സേജ് ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വലിയ ഫയൽസ് വേണമെങ്കിലും നമുക്ക് വാട്സപ്പ് വഴി അയക്കാം. അത് പ്രത്യേകിച്ച് യാതൊരു വിധ ക്വാളിറ്റി അതിൻ്റെ കുറയാതെ തന്നെ നമുക്ക് ആ ഫയലിൻ്റെ ഒറിജിനൽ സൈസ് അതിൻ്റെ ഫുൾ ക്വാളിറ്റിയിൽ നമുക്ക് വേറെ ഒരാൾക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. അതിപ്പോൾ 1 GB 5 GB 10 GB ആണെങ്കിൽ പോലും. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് ഈ വീഡിയോ കൂടി ഒന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് ഏത് ഫയലാണ് സെൻഡ് ചെയ്യുന്നത് വെച്ചാൽ ഗ്യാലറിയിലാണെങ്കിൽ അല്ലെങ്കിൽ മൈ ഫയൽസിലേക്കാണെങ്കിൽ നമുക്ക് അവിടെ പോയി ഓപ്പൺ ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ ഫോർ ദ പീപ്പിളിലെ ലജ്ജാവതി എന്ന പാട്ടാണ്. ഇപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് 37 MB ഉണ്ട്. ആ ഫയൽ ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ നമ്മുടെ ഓപ്ഷനിൽ ക്ലിക്ക് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അപ്പോൾ ആ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ എടുക്കുമ്പോൾ നമുക്ക് പല സ്ഥലത്തേക്ക് ഷെയർ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് വരും. അതിൽ നമുക്ക് ഈ ഗൂഗിൾ ഡ്രൈവ് സെലക്ട് ചെയ്ത് കൊടുക്കാം. മിക്കവാറും എല്ലാവരുടെയും ഫോണിൽ തന്നെ ഈ ഗൂഗിൾ ഡ്രൈവ് ഉണ്ടാവും. നമുക്കത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഫയൽ നേരെ ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ആകും. അത് നമുക്ക് ഈ ഇത് സ്ലൈഡ് ചെയ്യുന്നിടത്ത് നമുക്കിത് കാണാൻ സാധിക്കും. നമുക്ക് മെലിന് സാറോട്ട് സ്വൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് അപ്ലോഡ് ആകുന്നത് കാണിക്കും. ഇതിപ്പോൾ വാട്സപ്പിൽ നമ്മൾ ഫയൽ അയക്കുമ്പോൾ യൂസ് ചെയ്യുന്ന അതുപോലെ തന്നെയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യാനുള്ള MB യൂസ് ചെയ്യും. പിന്നീട് ഇത് ഉപയോഗിക്കുന്നവർക്ക് അവർക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള MB. പിന്നെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ വാട്സപ്പിലൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ കമ്പ്രസ് ആയി പോകും. അപ്പോൾ ഫയലിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോകും. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെ നമ്മുടെ ഫയൽ അപ്ലോഡ് ആയിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ താഴ്ത്ത് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഷെയറിൻ്റെ ഓപ്ഷൻ കാണിക്കും. ഇവിടെ ഷെയർ ലിങ്കിൻ്റെ ഓപ്ഷൻ ബി കാണിക്കും. അപ്പോൾ നമുക്ക് ഈ ഷെയർ ലിങ്ക് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. നമ്മൾ ഷെയർ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ എങ്ങോട്ടേക്കാണ് നമുക്ക് ആ ലിങ്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ അത് തുറന്നു വരും. അപ്പോൾ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. നമുക്ക് ആർക്കാണോ ഇത് അയക്കാനുള്ളത് ആ ഒരാൾക്ക് നമുക്ക് ഈ ഫയൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ സെലക്ട് ചെയ്തു, സെൻഡ് ചെയ്തു. അപ്പോൾ ഇതാണ് നമുക്ക് ഇതിൻ്റെ ടോട്ടൽ ഡീറ്റെയിൽസ് വരുന്നത്. അത് നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ജോ, ഞാനിവിടെ ഫയൽ സെൻഡ് ചെയ്തു. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമുക്കിനി സെൻഡ് ചെയ്ത മൊബൈലിൽ നിന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതാണ് ഞാൻ ആ സെൻഡ് ചെയ്ത മൊബൈൽ. ആ ഫയൽ ഇവിടെ വന്നിട്ട് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സോ നമുക്കിവിടെ കാണാം, ഇതാണ് മലയാളം ഫോർത്ത് പീപ്പിൾ മലയാളം മൂവി സോങ് ലജ്ജാവതിയെ. നമുക്കിത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിത് ഓപ്ഷൻസ് ഏതിലോ തുറക്കുന്നതിനുള്ള ഓപ്ഷൻസ് കാണിക്കും. അത് നമ്മുടെ ബ്രൗസറിൽ നമുക്ക് ഓപ്പൺ ചെയ്യണം. നമ്മൾ ക്രോം ബ്രൗസറിൽ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ മേലിൽ ഐക്കൺ കാണുന്നിടത്ത് അല്ലെങ്കിൽ ഡൗൺലോഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫയൽ ഡൗൺലോഡ് ചെയ്യാം. നമുക്കാണ് ഡൗൺലോഡിങ് കാണിച്ചിട്ടുണ്ട്. ഇതിവിടെ ഇത് ഡൗൺലോഡ് ആവുന്നുണ്ട്. സോ ഇപ്പോൾ ഡൗൺലോഡ് കംപ്ലീറ്റ് കാണിച്ചിട്ട് നമുക്കിത് ഗ്യാലറി പോയി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോകൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയും മറ്റൊരു സബ്ജക്റ്റുമായി നിങ്ങൾക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, ജയ് ഹിന്ദ്.